ഞാൻ അമ്മു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ പ്രകൃതിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ഗുണപാഠമാണ് കിട്ടുന്നത് അല്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും പക്ഷികൾ ഭക്ഷിക്കുന്ന രീതി ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷികൾ ഇങ്ങനെ പറന്ന് വന്ന് ഇരയെ പൊക്കിക്കൊണ്ടുപോയി ഭക്ഷിക്കും. അവർ ഒരിക്കലും ഈ ഇരയ്ക്ക് വേണ്ടി 6 അടി ഡിഗ് ചെയ്യാറില്ല. അതുപോലെ തന്നെ ഈ ഇരകൾ താനേ പോയി പക്ഷികളെ വായിൽ പെടാറുമില്ല എന്നെ തിന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ഗുണപാഠങ്ങൾ ഇരിപ്പുണ്ട്. ഇതേ സംഭവം നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കാം, നമ്മുടെ ബിസിനസ്സായിട്ട് റിലേറ്റ് ചെയ്യാം. ഫോർ എക്സാമ്പിൾ, ഞാനൊരു പ്രൊഡക്റ്റ് സെല് ചെയ്യാമെന്ന് വിചാരിച്ചു, ഒരു പുസ്തകം അല്ലെങ്കിൽ ഒരു സാരി എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ 1000 തവണ നിങ്ങളുടെ അടുത്ത് പറയാം, എൻ്റെ പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റാണ്, പ്ലീസ് അത് വാങ്ങൂ, പ്ലീസ് അത് വാങ്ങൂ. അപ്പോൾ നിങ്ങളത് വാങ്ങുന്നില്ലെങ്കിൽ ഞാൻ 2000 തവണ പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അപ്പം ഞാൻ ചെയ്യേണ്ടത്, അങ്ങനെ വരുമ്പോൾ ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ചെക്ക് ചെയ്യണം, അതിലെന്തെങ്കിലും ഫോൾട്ട് ഉണ്ടോയെന്ന്. അല്ലെങ്കിൽ ഞാൻ അപ്രോച്ച് ചെയ്യുന്ന കൺസ്യൂമേഴ്സ് അതിൻ്റെ റൈറ്റ് കൺസ്യൂമേഴ്സ് ആണോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. അതായത് പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ എനർജീസ് റൈറ്റ് പ്ലേസിൽ റൈറ്റ് ടൈമിൽ റൈറ്റ് ആൾക്കാരായിട്ട് ചിലവാക്കുമ്പോഴാണ് നമുക്ക് സക്സസ് കിട്ടുന്നത്. അപ്പം നിങ്ങൾ പറയൂ, ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്താണ് റൈറ്റ് ടൈം, എന്താണ് റൈറ്റ് പ്ലേസ്, ഏതാണ് റൈറ്റ് ആൾക്കാർ, അതെങ്ങനെ മനസ്സിലാക്കും? അതല്ലേ ചാലഞ്ച്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമ്മൾ വീണ്ടും പ്രകൃതിയിലോട്ട് പോയി നോക്കാം, വീണ്ടും ആ പക്ഷികളുടെ രീതി തന്നെ നോക്കാം. പക്ഷികളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരൊരിക്കലും ലേസി ആയിരിക്കില്ല, അവരെന്നും ഇങ്ങനെ പറന്നുകൊണ്ടേയിരിക്കും. ഈ പറക്കുന്നതിൻ്റെ ഇടയിൽ അവർക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും എവിടെയാണ് ഇര കിടക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ അവയർനെസ് വരുത്തുകയാണെങ്കിൽ, അതായത് മാർക്കറ്റിൽ എന്തൊക്കെ ട്രെൻഡ്സ് ഉണ്ട്, മാർക്കറ്റിൽ എന്തൊക്കെ ഡിമാൻഡ്സ് ഉണ്ട്, മാർക്കറ്റിൽ എന്തൊക്കെ പുതിയ ടെക്നോളജീസ് വന്നിട്ടുണ്ട്, നമ്മൾ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യണം എന്നൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കും സക്സസ്ഫുൾ ആവാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ചൈനനെ നോക്കിക്കഴിഞ്ഞാൽ, ചൈന എന്തുകൊണ്ടാണ് നമ്പർ 1? ബിക്കോസ് അവർക്കൊരു മാസ് പ്രൊഡക്ഷൻ ഉണ്ട്. അവരുടെ മാസ് പ്രൊഡക്ഷൻ ഒരാൾക്കും കമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അവരുടെ ലോ കോസ്റ്റാണ്, ആ ലോ കോസ്റ്റും ആർക്കും കമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ടാണ് ചൈന യൂണീക്കായിട്ട് നമ്പർ 1 ആയിട്ട് സസ്റ്റെയിൻ ചെയ്യുന്നത്. സോ നമ്മൾ നോക്കുക, നമുക്ക് എങ്ങനെ ക്രിയേറ്റീവായിട്ട് നമ്മുടെ പ്രോഡക്റ്റ്സ് ലോഞ്ച് ചെയ്യാം, എങ്ങനെ യൂണീക്കായിട്ട് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്യാം. സോ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും സക്സസ് കിട്ടും. സോ അധികം ആൻസേഴ്സ്ക്കും നിങ്ങൾ പ്രകൃതിയിലോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ ആൻസേഴ്സും കിട്ടും. ജസ്റ്റ് നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി, നമ്മുടെ അവെയർനെസ് അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഗുണപാഠം കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഷെയർ ചെയ്യണം. സോ അറിവ് പരക്കട്ടെ, നന്മ നിറഞ്ഞ ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമസ്കാരം.